പണ്ടത്തെ മേശാന്തി. ജ്ഞാനപീഠ പുരസ്കാര ജേതാവായ പ്രസിദ്ധ കവി അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ പണ്ടത്തെ മേശാന്തി എന്ന കവിത ചൊല്ലുന്നത് ശ്രീമതി ലക്ഷ്മിദാസ്. ഉപ്പുകല്ലിനായുരിയരിച്ചോറിനായി പട്ടണത്തിൽ തൊഴിലാളിയായ ഞാൻ, നേരറ്റ നായ്പല്ലിടുക്കിലരയുന്ന നെയ്യലുവത്തുണ്ടുപോലൊരു കീടിലും തുപ്പന്നു ഭാഗ്യമുണ്ടെന്നെന്റെ നാട്ടുകാർ അഭ്യുദയാശംസ കോരിച്ചൊരിയവേ താനേ ചിലപ്പോൾ സ്മരിപ്പു ഞാൻ. പണ്ടു ഞാനൊരു മേശാന്തിയായിരുന്നില്ലയോ, പണ്ടു ഞാനൊരു മേശാന്തിയായിരുന്നില്ലയോ. അന്നാണൊരുത്സവക്കാലത്തു ലോകർ വന്നമ്പലമുറ്റത്തു തിക്കിത്തിരക്കവേ നൃത്തമാടും ദീപനാളങ്ങൾ മാനവചിത്തമാലിന്യം കഴുകിക്കളയവേ, ദീപങ്ങളോടൊത്തു ചന്ദനലേപവും ധൂപവും നൈവേദ്യ പുഷ്പഭേദങ്ങളും ഒന്നിച്ചുയർത്തുമനന്യ സാധാരണ പുണ്യ സൗരഭ്യം വിടർന്നു പരക്കവേ കൊട്ടിമുറുകുന്നു പഞ്ചാരി നീൾമുടിക്കെട്ടിനാൽ താളം പിടിപ്പൂ മഹാജനം. ഇത്തിരി കണ്ണിമ വെട്ടാതെ വീശുന്നു മത്തേഭവൃന്ദം പെരും മുറക്കാതുകൾ. കഷ്ടിച്ചഹസ്സു പകർന്നവാറേ കുളിച്ചുഷ്ണിച്ചതുമിതും ജോലികൾ ചെയ്കയാൽ ആകെ ശവി കെട്ടിരുന്നു ഞാൻ. എങ്കിലെന്താളുകൾക്കുത്സവം ഉത്സവമല്ലയോ. കൂടനെന്നെങ്ങും പുകഴ്ന്ന ഗജകുലകൂടസ്ഥനെജ്ജനം കണ്ടുരസിക്കവേ നിർദോഷിയാമപ്പെരുത്ത മൃഗത്തിന്റെ മസ്തകത്തിങ്കൽ പിടിച്ച തിടമ്പുമായി മുന്നിലഹങ്കരിച്ചാളുന്ന ദീവെട്ടി തന്നൊളിച്ചൂടിൽ നിന്നേതാണ്ടു മുക്തനായി കുത്തിയിരിക്കുകയല്ലോ. ചൊറോണ്ണൂരു വസ്ത്രവും തറ്റുടുത്തേകാകി പോലെ ഞാൻ. കൊട്ടും പ്രദക്ഷിണം വെപ്പും കഴിയവേ പെട്ടെന്നുടർന്നൊരു കോട്ടുവാവിട്ടു ഞാൻ. അത്രയും പാപമൊടുങ്ങി നമുക്കെന്നു ഹൃത്തിൽ കൊടിവിളക്കിൻ തിരിനീട്ടവേ കൂടൻ കവച്ചു കാട്ടിയിടുന്ന കാൽമുട്ടിലൂടെ ചവിട്ടിയിറങ്ങി തിടമ്പുമായി ശ്രീകോവിലിൻ നേർക്കു നീങ്ങവേ മന്ത്രിപ്പു ശിവേലി കാണുവാൻ വന്ന രണ്ടുണ്ണികൾ. മേശാന്തിയല്ലയോ പോകുന്നു മൂപ്പർദാൻ മേലാളിവിടെ സകല കാര്യത്തിനും. അയാളോടൊന്നു പറഞ്ഞു നോക്കാം നമുക്കാനപ്പുറത്തു കയറണമെന്നുടൻ. ഉള്ള കാര്യം ഞാൻ തുറന്നു പറകയാണ്. ഉള്ളിലുറക്കെ ചിരിച്ചുപോയെങ്കിലും കേട്ടിത സല്ലാപമെന്ന് പുറത്തേക്കു കാട്ടിയില്ല. മേശാന്തി പാലിച്ചു ഗൗരവം. ഉണ്ണികളുണ്ടോ വിടുന്നു നടയടച്ചുണ്ണാനലച്ച പിടിച്ചു ഞാൻ പോരവേ. ഒന്നല്ല രണ്ടല്ലൊരു പരപ്പുണ്ണികളെന്നെ തടുത്തു നിറുത്തുകയല്ലയോ. എന്നെയും ആനപ്പുറത്തു കയറ്റണം, എന്നെയും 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 കാണും മഹാന്മാർ ചിരിപ്പൂ. പുനിക്കുന്നു ഞാൻ അപമാനച്ചുമടുപോലൻ മുഖം. എന്റെയല്ലിക്കൊമ്പനാനകൾ, എന്റെയല്ലി മഹാക്ഷേത്രവും മക്കളെ. നിങ്ങൾ തൻ കുണ്ഠിതം കാൺമതിൽ ഖേദമുണ്ടെങ്കിലും നിന്ദിപ്പതില്ലെൻ വിധിയെ ഞാൻ. ഗർഭഗൃഹത്തിലുണ്ട്
വാത്സല്യമുണ്ടാശ്രിത വാത്സല്യ നിർഭരനായൊരാൾ എന്റെയായി. പണ്ടത്തെ മേശാന്തി നിന്നു തിരിയുന്നു ചണ്ടിത്തമേറുമീ ഫാക്ടറിക്കുള്ളിൽ ഞാൻ. ഫാക്ടറിക്കുള്ളിലെ സൈറൻ മുഴങ്ങവേ ഗേറ്റു കടന്നു പുറത്തു വന്നിടവേ പട്ടിയെപ്പോലെ കിതച്ചു ഞാൻ പാർക്കുന്നിടത്തേക്കിഴഞ്ഞു നീങ്ങിടവേ ചുറ്റും ത്രസിക്കും നഗരം പിടിച്ചെന്നെ മറ്റൊരാളാക്കി ഞാൻ സമ്മതിക്കാകിലും ഊശിക്കുടുമ മുറിച്ചു വളർത്തി മേൽമീശയും പൂണുനൂലൂരിക്കളഞ്ഞു ഞാൻ. ഒത്തുവായി കൊണ്ടു വിഴുങ്ങേണ്ടി വന്നുമേ ഒക്കാനമേകുന്ന മീനുമിറച്ചിയും പണ്ടു ഞാൻ വെച്ചു നിവേദിച്ചൊരാ പണപ്പായസത്തിൻ രുചി പാടേ മറന്നുപോയി പൂജയ്ക്കു ചൊല്ലുന്ന പാവനമന്ത്രവും തന്ത്രഭേദങ്ങളും. മദ്യച്ചവർപ്പിൽ നിന്നൂഹിച്ചു ഞാൻ ആത്മഹത്യ ചെയ്താലുള്ള അനുഭൂതി അത്രയും ഇല്ല ഗതിയെന്നു തീർച്ചയായാൽ പുലി പുല്ലും പതുക്കെ തിന്നുമെന്നില്ലയോ. ഉപ്പിനും ചോറിനും വേണ്ടി ഞാൻ പോന്നു വന്നിപ്പട്ടണത്തിൽ കുടുങ്ങിക്കിടക്കിലും തുപ്പന്നു ഭാഗ്യമുണ്ടെന്നെന്റെ നാട്ടുകാർ അഭ്യുദയാശംസ കോരിച്ചൊരിയവേ താനേ ചിലപ്പോഴിന്നോർത്തിടുന്നു പണ്ടു ഞാനാ കിടാങ്ങളോടോതിയതത്രയും. എന്റെയല്ലി കൊമ്പനാനകൾ എന്റെയല്ലി മഹാക്ഷേത്രവും മക്കളെ എന്റെയല്ലി കൊമ്പനാനകൾ എന്റെയല്ലി മഹാക്ഷേത്രവും മക്കളെ. നിങ്ങൾ തൻ കുണ്ഠിതം കാൺമതിൽ ഖേദമുണ്ടെങ്കിലും നിന്ദിപ്പതില്ലെൻ വിധിയെ ഞാൻ. ഗർഭഗൃഹത്തിലുണ്ടാശ്രിത വാത്സല്യ നിർഭരനായൊരാൾ എന്റെയായി. ഗർഭഗൃഹത്തിലുണ്ടാശ്രിത വാത്സല്യ നിർഭരനായൊരാൾ എന്റെയായി. പൊള്ളോ പൊരുളോ പറഞ്ഞു ഞാനെന്ന ഭള്ളെനിക്കിപ്പോഴുമില്ലൊരു ലേശവും. കാണായതപ്പടി കണ്ണുനീരെങ്കിലും ഞാൻ ഉയിർക്കൊള്ളുന്നു വിശ്വാസശക്തിയാൽ. കാണായതപ്പടി കണ്ണുനീരെങ്കിലും ഞാൻ ഉയിർക്കൊള്ളുന്നു വിശ്വാസശക്തിയാൽ. ഞാൻ ഉയിർക്കൊള്ളുന്നു വിശ്വാസശക്തിയാൽ.